ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ കപ്പാസിറ്ററിൻ്റെ ഉള്ളിൽ ഉള്ളതെന്നാണ് നോക്കുന്നത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വേണ്ടത് നെയിൽ കട്ടറാണ്. നെയിൽ കട്ടർ വെച്ചിട്ടാണ് പൊളിക്കുന്നത്. ആകുമ്പോൾ കുറച്ച് എളുപ്പമാണ്. ഇത് വേഗം പൊളിക്കാനൊന്നും ആവുന്നില്ല. ആദ്യം ഇതിൻ്റെ സൈഡിലുള്ള മെറ്റൽ ജാക്കറ്റ് എന്നൊക്കെ പറയുന്ന ആ പ്രൊട്ടക്ഷൻ ഒഴിവാക്കുകയാണ്. അതൊരു അലൂമിനിയോ അങ്ങനെ ഏതോ ലോഹമാണ്. ഇത് നെയിൽ കട്ടറൊക്കെ വെച്ച് മുറിക്കാൻ വരുന്ന ലോഹമാണ്. എന്തായാലും നമുക്കത് പോക്കണം. ഇതാ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തെറിച്ചു പോകുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാണ്ടാണ് നോക്കുന്നത്. എന്തായാലും അവസാനം നമ്മൾ ഇതിൻ്റെ മേലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് തോന്നുന്നത്. ഇതാ നമ്മളിപ്പം അതിൻ്റെ ഒരറ്റം മുറിച്ച് അതിനുള്ള റബ്ബറിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അതെടുത്തു. ഇനി നമ്മൾക്ക് അതിൻ്റെ ലെഗ് വെച്ച് വലിച്ച് അതിനുള്ള എന്താണുള്ളത് നോക്കാം. ഇതായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം. ഞാൻ വലിച്ച് പെട്ടെന്ന് എത്തുന്നുണ്ട്. ഞാൻ വെറുതെ അധികം വലിച്ചു. ഇതാണ് ഇതിൻ്റെ ഭാഗം. ഇത് എന്തോ ഒരു തരത്തിലുള്ള ലിക്വിഡോ എന്തോ ഒരു ലിക്വിഡ് കൊണ്ട് മുക്കി ഡിപ്പ് ചെയ്ത് അങ്ങ് വെച്ചിട്ടുണ്ട്. ഒരു ഓയിലി ആയിട്ടുള്ള എന്തോ സംഭവമാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഈ കാർഡ്ബോർഡിൻ്റെ പോലത്തുള്ള എന്തോ ഒരു ഇൻസുലേഷനാണ്, അത് ഒഴിവാക്കാം. അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഏകദേശം ലെങ്ത്തുള്ള 2 പാനലാണ് മേലെ താഴെയായിട്ട് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, 2 എണ്ണം. ഇത് അലൂമിനിയോ ടിന്നോ അങ്ങനെ എന്തോ ഒരു ഫോയിലിൻ്റെ പീസാണ്. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ വീഡിയോ എടുത്താൽ കമൻറ്റ് ഇടുക. എന്തായാലും കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. അലൂമിനിയം ഫോയിലിനേക്കാളൊക്കെ കട്ടിയുണ്ട്, കുറച്ചും കൂടെ ഉറപ്പുമുണ്ട്.